ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഈ തിരച്ചിൽ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വടങ്ങൾ എത്തുകയാണ്. ലോറിയുടെ ഏതാണ്ട് പകുതി ഭാഗം നമുക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. ഭാഗം മുടിച്ച് തിന്നല്ലേ അണ്ണാ? काली नदी गांव में एक कोडीबार അനൂപ്, ലോറിയുടെ പിൻഭാഗത്ത് വടങ്ങൾ ബന്ധിപ്പിച്ചാണ് വലിച്ച് അടുപ്പിക്കുന്ന ജോലികൾ രാവിലെ തന്നെ തുടങ്ങിയത്. അതിന്റെ പ്രധാന കാരണം ഈ ലോറിയുടെ ഭാരം, ഇതിൽ ചരക്കൊന്നും തന്നെ ഇല്ലായിരുന്നു. ഈ ലോറിയുടെ ഭാരം നമുക്ക് ഇവിടെ നിന്ന് വ്യക്തമാണ്. ക്യാമറയിൽ കൂടി എത്രമാത്രം എനിക്ക് അത് പകർന്നു നൽകാൻ കഴിയും എന്നെ സംബന്ധിച്ച ഒരു സന്ദേഹമുണ്ട്. കാരണം ഇരുട്ട് വീണിരിക്കുന്നു. ഇപ്പോൾ സമയം ഏതാണ്ട് 7:15 കഴിഞ്ഞിരിക്കുന്നു. രാവിലെ 9:30 തുടങ്ങിയതാണ്. വെളിച്ചക്കുറവുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് ലോറിയുടെ കുറേ ഭാഗങ്ങൾ തീരത്തേക്ക് അടുത്തിരിക്കുന്നു. പിൻഭാഗത്തുള്ള 3 ടയറുകൾ ഏതാണ്ട് തീരത്തുള്ള കൽക്കൂനുകളിലേക്ക് മുകളിലേക്ക് കയറിയിരിക്കുന്നു. ഇനി ക്യാബിൻ ഭാഗത്തിൻ്റെ മുകൾ ഭാഗം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതാണ്. ഈ ലോറിക്ക് ഈ അപകടമുണ്ടായ സമയത്ത് വലിയ പരിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതിൻ്റെ ഗ്ലാസുകൾ തകർത്താണ് ഇതിൽ ഡ്രൈവറായിരുന്ന 32 വയസ്സ് മാത്രമുള്ള ബാലമുരുകൻ എന്നയാളെ രക്ഷിച്ച് പ്രദേശവാസികൾ പുറത്തേക്ക് എടുത്തതെന്ന് നമുക്ക് ഈ പ്രദേശവാസികളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ഗ്ലാസുകൾ തകർന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലോറി കൂടുതൽ കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കാരണം ഈ ലോറിയുടെ പിൻഭാഗം നമ്മൾ പിൻഭാഗമാണ് കയറിക്കഴിഞ്ഞിരിക്കുന്നത്. പിൻഭാഗത്തെ ടയർ പൂർണ്ണമായിട്ടും തീരത്തുനിന്ന് ഉയർന്നു നിൽക്കുന്നു. ഇനി ഇതിന് മുൻഭാഗം കൂടി ഏതാണ്ട് വെള്ളത്തിൽ നിന്നും കയറ്റിക്കഴിഞ്ഞാൽ ഇന്ന് രാവിലെ 9:30 തുടങ്ങിയ ഈ യത്നം അവസാനിക്കും. വലിയ കയ്യടികളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. 100 കണക്കിന് ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ രാവിലെ മുതൽ ഏതാണ്ട് 11 മണി മുതൽ ഈ പ്രദേശത്തിൻ്റെ 1 മണി മുതൽ നമ്മൾ കൃത്യമായി ഇവിടുത്തെ അപ്ഡേറ്റ് നൽകുന്നുണ്ട്. നേരത്തെ നമ്മൾ പുഴയിൽ ഇറങ്ങി പുഴയിൽ ഈ തോണി ഈ ലോറി കിടന്നിരുന്ന ഭാഗത്ത് എത്തി, ബോട്ടിൽ ഈ ഭാഗത്ത് എത്തി അവിടുത്തെ വിവരങ്ങൾ ആ തത്സമയം നൽകിയിരുന്നതാണ്. ആ സമയത്തൊന്നും ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. ഇവിടെ ट्रकार उतरले सारखो व्हिडिओ काढू रे पुढेवर रे तू पुढे रे सगळे पुढेवर रे पुढेवर ते का आकाश का पुढेवर सोड रे उधर उधर आगे ले पुढे ये पाणी बाहेर येता मोबाईल सगळ्यांना ऑन केले अरे तू दोन्ही मेन टायमार शॉर्ट आला अरे ते पुढे रोल्या पुरं होतो पैसे गेले बरे आटला अँकर उडे रे पुढे गुंडून गेलो ಏ ಕಾರ್ಗೆ ಬೇಡನಾ ಆ ಕಡೆ ಬರಲ್ಲ ಒಂಚೂರು ಏನೋ ಬರೀತಾ ಇದ್ದೀನಾ ಏ ಪ್ರೆಸೆಂಟ್ ಕೊಡ ಹಾಕ್ತೀನಿ ಹಾಕಿರ್ತೇನೆ तीन चार लोग काळो पडलो काय झाला ना रे ಶಿರಲು ಸಿಗ್ಲಿಲ್ಲ ಇಲ್ಲಿಂದ ಮಣ್ಣು ತೆಗಿಬೇಕು ಯಾರು ತೆಗಿತಾರೆ ಮಣ್ಣು ತೆಗಿಬೇಕು ಏನಿಲ್ಲ ಅಂತ
त्यामुळे मोहित असा क्रिनेच्या चालू काही की दुरुस्त पडता लागलेला